Hi friends, Renjusmediatech in the material video like ever can saw them. We are ready to eat dates, mango, pickle. Raw item is the item. It is the first item. It is the first item. It is the first dates, mango, raw, pickle. We are going to eat a variety of achars. We are going to eat dates, mango, pickle. We are going to eat 2 kg. That is 10 kg. Apatu mangga yang undana, ini dates mangga pickle undakan boleh nada. Adanya yang di, ini pada dates edtetonda, baru anje, pachcha molaga edtetonda, baru 100 gram pidean molagu, sadaran molagu ngude kodi podi cedah cetonda, baru 50 gram kadugu beripah, baru balia size inji cerdai norkiyada. Uppa, awisatina. Ulubeng kadugum, urimicce, bicitronde. Belatulli, rendu beliye kodam, cerdaite, airinya bicitronde. Nalalna kya daanunda agunada, awisatina nalalna. Pinne, telapicari velam, vinagiri. Ini ada mangga, airiam bun, poli airiam boiya na. Oh, cene bicitronde loh ida. Ini poli, beri medium size sil, aja na. Mangga, ini vali petil, aja na. Beri medium size sil, apunam tiada ceru tu wakir dada, utri vali tu wakir dada. Angin ya na, aja enta dada. Chenec chen mangga anu nota taste, apa taste sil de, taste tu, langgoda madro, langgoda beri beri gium, alare, nanna idikyo. Jadi madiru oke allah tu bandar, kucing kalau kum, semuanya kerjakan, malahnya healthy aye, baru acara ni tu. Semua abri bandar, perisian nak kanta dah. Mangga, puli, andi od cer, tuh je polnam. Kita lawar kuaria meiri kelo. Andi od ada kum bulan, mangga ada puli serikin gitu nabe. Adi bandar andi od cer, tuh je cer, malah puli, adi ne slice aida, edukga. Ini mangga, nama kita ceribet lekya mata. Ini ini awisnya Maya. Inda peram kuri garanya, ada vinagiri, naga kah vinagiriil mukti bakarna. Ada ana adat beri cegan tu. Pemangga ini ni garanya, inda peram alpa samai. Apa lagi kum? Uliwa, kadiga, warta, podikanam. Macam saudara ngolak kah ready aite beri onda. Pine pachcha kadiga, jan podi cuci onda. Pachcha kadiga 50 gram podi cuci onda. Uliwa yang kadigum. Warkan aite, pergi ana. Inda peram kuri garanya, naga kah binagiriil, binagiri oriche, pichiri kena ana. Ini kocce sami ada soke ide tu peram, adine mixil arecche dekana. Inchi, belatulli, kadigo peripu, I saadane ngalal lam, yani ippol tanne, mangaile kidugi ana. Adiam, 50 gram. Kadugu perip, pachcha kadugu potichu dana. Mangaile kiri ya na. Adetu dai inci, perih medium size inci, cerda aita, airinya da, idin agatay kiri no. Perih tulili rendu gudam melida, adum ingen airinya biciri kinda da, yani idin agatay kiri ya na. Ni yane pachcha molaga, cerda aita, idin agatay kiri airinya da ya na. Anjicu pachcha molaga nda. Semua raw air tanah itu nada. Ada ni dinte pratiaga dah. Alpam balik putih tanne mangga itu boleh tanne. Alpam balik putih lidam. Lagi berlala, mula karna. Angane, mula gum itgarinu. Ni, nama kita ini pernah sokir itu, arah cedina katih carkanam. Pinne, uliva, kadiga,
വറുത്ത് 2 50 grams വറുത്തിട്ട് പൊടിച്ച് ചേർക്കണം. അടുത്തതായി സ്റ്റൗ ഓൺ ആക്കുന്നു. അതിന് ഒരു പാൻ വെക്കുന്നു. അതിലേക്ക് ഉലുവയും കടുകും ഒരുമിച്ച് വറുക്കാനിടുന്നു. അച്ചാറിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചേരുവയാണല്ലോ കടുക് ഉലുവയും വറുത്ത് പൊടിച്ചിടുക എന്ന് പറയുന്നത്. ഇത് മാത്രം ചൂടാക്കുന്നു. ബാക്കിയെല്ലാം പച്ചയ്ക്ക് തന്നെ അങ്ങനെ റോ ആയിട്ട് തന്നെ ഇട്ടിരിക്കുകയാണ്. ചുമക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കാം. മതി, ഇനി തീ ഓഫാക്കുകയാണ്. തീ ഓഫാക്കി ഇനി അതിനെ അല്പസമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു, തണുക്കാൻ വെക്കുന്നു. ആ സമയത്ത് ഇന്നിപ്പോഴും അരയ്ക്കാൻ പോവുകയാണ്. ഇന്നിപ്പോഴും ജാറിലിട്ട് അരയ്ക്കാൻ പോവുകയാണ്. ഇന്നിപ്പോഴും അരച്ചത് ഞാൻ മാങ്ങയിലേക്ക് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇനി അടുത്തായി അതിനകത്തേക്ക് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത് ചേർക്കുന്നു. എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി മുളക് പൊടി, ഉപ്പ് തുടങ്ങിയവ ചേർക്കാൻ, ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. ഞാനിത് മാറ്റി വെച്ചിട്ട് ഇനി മുളക് പൊടി ചൂടാക്കുന്നു. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പിൽ വെക്കുകയാണ്. സ്റ്റൗ ഓൺ ആക്കുന്നു. അതിലേക്കൊരു പാൻ വെക്കുന്നു. പാനിലേക്ക് 100 ml നല്ലെണ്ണ ഒഴിക്കുകയാണ്. ഇഞ്ചല്ലി ഓയിൽ അതിനകത്തുണ്ടാക്കി വെച്ചാൽ ഒരു കേടും വരികയില്ല. അതുകൊണ്ട് ഞാനതാണ് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ തിളച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് വെക്കുക. ഓഫ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അത് കുറച്ച് ചൂട് കുറഞ്ഞ് കഴിയുമ്പോൾ ചെറിയ ചൂടിൽ നമ്മുടെ മുളക് പൊടിയിട്ട് ചൂടാക്കി ഇതിനകത്തേക്ക് ചേർക്കുക. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ആക്കുകയാണ്. അതിൻ്റെ ചൂട് അല്പം കുറയുന്നത് വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു. 1 കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഓഫ് ആക്കും. ഇത് തിളപ്പിച്ച് വെച്ചിട്ട് അത് തണുപ്പിച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. കാരണം ഇതെല്ലാം അതാ കടുകൂലുവായി മാത്രമേ വറുത്ത് പൊടിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാം റോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം പച്ചയായിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. വെള്ളം തിളച്ചു. ഇനി സ്റ്റൗ ഓഫ് ആക്കാൻ പോകുന്നു. ഇനി അത് തണുത്തിട്ട് വേണം ഇതിനകത്തേക്ക് ഒഴിക്കാൻ. മാങ്ങയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുകയാണ്. ആദ്യം ചേർക്കാത്ത എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചേർത്ത് നോക്കുമ്പോൾ അതിനകത്ത് വെള്ളം അങ്ങനെ ഇറങ്ങിപ്പോകും. അതുകൊണ്ടാണ്. ഇനി ഇനിയാണെങ്കിൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പം പ്രശ്നമില്ല. ഇത്രയൊന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. അതിന് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. മുളക് പൊടി ഇട്ട് ചൂടാക്കി. ചൂട് അല്പം കുറഞ്ഞിട്ടുണ്ട്. ഇനി പാനിൽ ചെറു ചൂടിലിരിക്കുന്ന നല്ലെണ്ണയിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. അതിനെ എണ്ണയ്ക്കകത്തിട്ട് യോജിപ്പിക്കണം. നല്ലെണ്ണയ്ക്കകത്തിട്ട് ഒന്ന് ചൂടാക്കി പച്ചമണം പോകുന്നത് വരെ ഒന്ന് ചൂടാക്കണം. ആദ്യമേ ഇടുവാണെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യമാണ്. കുറച്ചും കൂടി മുളക് പൊടി. ഇത് പിരിയമുളകും സാധാരണ മുളകും കൂടി, അതായത് കാശ്മീരി ചില്ലിയും സാധാരണ ചില്ലിയും കൂടി പൊടിച്ചു വച്ചിരിക്കുന്നതാണ്. ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് മാങ്ങയിലേക്ക് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇനി
ഇതിനകത്തേക്ക് ഈ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി മിക്സ് ചെയ്യുന്നു. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമ്മൾ തിളപ്പിച്ചാറി വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിനകത്തേക്ക് ഏകദേശം 1 കപ്പ് വെള്ളമാണ് വയ്ക്കുന്നത്. ഇനി അവിടെ ഇരുന്നിട്ട് മാങ്ങയുടെ വെള്ളവും കൂടെ ആയി കഴിയുമ്പോൾ നമുക്ക് പാകത്തിന് ആകും. വെള്ളം മതി. ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ, ഉപ്പും ടേസ്റ്റും ഒക്കെ ഒന്ന് നോക്കാൻ പോവുകയാണ്. സൂപ്പർ ടേസ്റ്റാണ്, നല്ല എരിവുണ്ട്, മധുരമുണ്ട്. പച്ചക്കറിൻ്റെ ചൊവ, ഉലുവ വറുത്ത് പിടിച്ചതിന് ചൊവ, ഇതിൻ്റെ എല്ലാം ടേസ്റ്റ് നന്നായിട്ടുണ്ട്. നല്ല കാണാനും നല്ല ലുക്കായിട്ടുണ്ട്. ഇത് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റുകയല്ല, ഒരാഴ്ചയെങ്കിലും കഴിയാതെ ഇതെടുത്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ശരിയായിട്ട് കിട്ടത്തില്ല. കാരണം എല്ലാ ഇൻഗ്രീഡിയൻസും പച്ചയായിട്ടാണ് ചേർത്തിരിക്കുന്നത്. 6 മാസം അല്ല, അതിൽ കൂടുതലും കേടുകൂടാതിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കുന്നവർക്ക് അങ്ങനെ വെക്കാം, അല്ലാതെ പുറത്ത് വെച്ചാലും കേടുകൂടാതിരിക്കും. കേടാകത്തില്ല, കാരണം പച്ചക്കടുക് ചതച്ചത് അതിനകത്തുണ്ട്, പിന്നെ വിനാഗിരിയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക, എന്നിട്ട് അതിൻ്റെ കമൻസ് അറിയിക്കണം. ഇനി ഇത് നമുക്ക് കുപ്പിയിലേക്ക് മാറ്റണം. കാരണം കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന നല്ല ചില്ലു കുപ്പിയിലാണ് അച്ചാർ വെക്കാൻ ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് അച്ചാറുകൾ വേറെ കുപ്പിയിലേക്ക് പകരുന്നതോ അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്നതോ രാത്രിയിലായിരിക്കണം. കാരണം അന്നേരം പൂവീച്ചയുടെ ശല്യം ഒന്നും കാണിയല്ല. അല്ലാത്ത സമയത്തൊക്കെ പൂവീച്ചയൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ മുട്ടയൊക്കെ ആയിട്ട് പുഴുണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് കുപ്പിയിലേക്ക് മാറ്റാം. നമുക്ക് അച്ചാർ ഭരണിയിലേക്ക് മാറ്റിക്കാണ്, ചില്ലു ഭരണിയാണ്, നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് അതിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ മരത്തവിയാണ് അതിന് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന എല്ലാം സ്റ്റീലിൻ്റെ തവി അങ്ങനെ ഉപയോഗിക്കാറില്ല. മരത്തവിയാണ് നമ്മൾ ചോറിനും കറികളക്കാനും എല്ലാം ഉപയോഗിക്കുന്നത്, മരത്തിൻ്റെ തവിയാണ്. അപ്പോൾ അതൊക്കെ അന്യം നിന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ പിക്കിള്. പിക്കിള് അരയ്ക്കാൻ പോവുകയാണ്. റെഡിയായിട്ടുണ്ട്. 2 കിലോ 3 മാങ്ങയിൽ നിന്ന് ഇത്രയും നമുക്ക് ഒരു വലിയ ഭരണിയും ഒരു ചെറിയ ഭരണിയിലേയും കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അമർത്തുക. താങ്ക് യു.